അതിൻ്റെ പച്ചമീൻ ഉണങ്ങിയത്, പച്ചമീൻ ഉണങ്ങിയത്, പച്ചമീൻ പച്ചമീൻ ഉണങ്ങിയത് അത് ചൊല്ലാം. അരികിലുറങ്ങുന്നു മീൻ വലിയൊരെണ്ണം, അരികിലുറങ്ങുന്നു മീൻ വലിയൊരെണ്ണം, പച്ചക്കുത്തും ഉച്ച സൂര്യൻ നെറ്റിമേൽ, പച്ചക്കുത്തും ഉച്ച സൂര്യൻ നെറ്റിമേൽ, വെയിലുണ്ടു പോകാതിരിക്കാൻ പൊത്തിവെക്കുന്നു നനഞ്ഞ മണൽത്തരികൾ ഉടലാകെ, വെയിലുണ്ടു പോകാതിരിക്കാൻ പൊത്തിവെക്കുന്നു നനഞ്ഞ മണൽത്തരികൾ ഉടലാകെ, വേണ്ട പരിഭ്രമമിനി, വേണ്ട പരിഭ്രമമിനി അല്പനേരം, ഇല്ല പൊന്തിക്കില്ല ചെകിളകൾ ഇറ്റുനിൽക്കും ചുടുചോര കാട്ടുവാൻ. ചൂടാണ് കൊടും വേനലാണ്, ചൂടാണ് കൊടും വേനലാണ്, മഴയില്ല ചെറു ചാറ്റൽ പോലും, ഇല്ലൊരു പൂച്ചയും വട്ടം കറങ്ങാൻ. ഒന്നുകിൽ ഉടഞ്ഞ് അതിവേഗം എഴുന്നേൽക്കണം, പലതരക്കാർ വിലപേശി എത്തിടും, പല തരക്കാർ വിലപേശി എത്തിടും. ഒരു വെയിൽ തീരും നാം ഉണങ്ങും, രാഗി രാഗി തീർന്ന കരയുടെ മീൻ കത്തി, നീ ഉണങ്ങുന്നു ഞാനും, ഞാൻ ഉണങ്ങുന്നു നീയും. നമ്മൾ നഗരത്തിലെ ആഴക്കടൽ, തിരമാല ചുഴിയുപ്പുകാറ്റ്, പുകയില ചുണ്ണാമ്പ് ഉമിനീർ തീപ്പന്തം, ചുമ ചുമ ചുമന്നൊരു കാട്, അടിയോ കരിമ്പച്ച, ചുമ ചുമ ചുമന്നൊരു കാട്, അടിയോ കരിമ്പച്ച. ഈ മാനവീയം ഇടനാഴി തലസ്ഥാനത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഒരു പൊതുകേന്ദ്രമാണ്. അപ്പോൾ മാനവീയം വീഥിയിൽ സാധാരണ ആൽത്തറ റോഡിൽ സ്ഥിരമായി മീൻ വിൽക്കുന്ന, മീൻ കച്ചവടം, മത്സ്യക്കച്ചവടം നടത്തുന്ന ഒരു ഒരു ചേച്ചിയുണ്ട്, വിക്ടോറിയ പനിയടിമ എന്നാണ്. എന്താണ് നമുക്കറിയാവുന്നതുപോലെ അടിമലത്തുറ എന്ന് പറയുന്ന മത്സ്യബന്ധന ഗ്രാമത്തിൽ നിന്നും വരുന്ന ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ ബസ്സിലോ എല്ലാം കയറി നഗരത്തിലെത്തി ഒരു പകൽ മുഴുവൻ, അപ്പോൾ ഒരു പകൽ എന്ന് പറഞ്ഞാൽ മഴയും വെയിലും എല്ലാം ഉണ്ടാകും, ആ പകൽ മുഴുവൻ നഗരത്തിലെ ഒരു ഫുട്പാത്തിൽ മത്സ്യം വെച്ചുകൊണ്ട് മത്സ്യവിൽപ്പന നടത്തുന്ന ചേച്ചിയാണ്. വിക്ടോറിയ പനിയടിമ എന്നാണ് ആ ചേച്ചിയുടെ പേര്. അടിമലത്തുറയിൽ നിന്ന് സാധാരണ വൈകുന്നേരങ്ങളിൽ ഒരു ഉച്ച കഴിയുമ്പോൾ ഒരു 2 മണി നല്ല വെയിലായിരിക്കും, പച്ച സൂര്യൻ നെറ്റിമേൽ ഉച്ചയ്ക്ക് ഇങ്ങനെ കത്തി നിൽക്കുന്ന വേളകളിലാണ് പനിയടിമ ചേച്ചി തൊട്ടടുത്ത് ഇങ്ങനെ ഫുട്പാത്തിൽ തന്നെ കിടന്ന് ഉറങ്ങുന്നുണ്ടാകും. തൊട്ടടുത്ത് ചെറുതോ വലുതുമായ മീനുകളെയും ഉറങ്ങാൻ കൂട്ടുകിടത്തിയിട്ടുണ്ടാകും. ഈ കാഴ്ച നഗരത്തിൻ്റെ പലതരം ദൃശ്യങ്ങളിൽ ഒന്നാണ്. ഇവർക്കും വിഷു ഉണ്ട്, ഇവർക്കും ആഘോഷങ്ങളുണ്ട്. എന്തായാലും ഹൃദ്യമായിട്ടുള്ളൊരു കവിതയായിരുന്നു.